എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ കൊണ്ടുപോകാൻ പോകുന്നത് നിങ്ങളെ വേറെ എങ്ങും അല്ല കേട്ടോ, നമ്മുടെ ഏറ്റവും അടുത്ത് ഈ കോട്ടയത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് വളരെ പരിചിതമായ ഒരു സ്ഥലമാണ് കുമരകം എന്ന് പറയുന്നത്, അല്ലേ? കുമരകത്ത് കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ. ഇത് മാത്രമല്ല, കുറേ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോണ കുമരകത്തിൽ നിന്ന് പോകാൻ പറ്റിയത് വേമ്പനാട് ലേക്കിലേക്ക് കേട്ടോ. വേമ്പനാട് ലേക്ക് നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ, ഏറ്റവും ലോങ്കസ്റ്റ് ആയിട്ടുള്ള ലേക്കാണെന്നാണ് പറയുന്നത്. അപ്പോൾ വേമ്പനാട് ലേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൗസ് ബോട്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ആ ഹൗസ് ബോട്ട് എ സി ഉണ്ട്, നോൺ എ സി ഉണ്ട്. ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ട്. അപ്പോൾ വേമ്പനാട് ഹരിശ്രീ എന്ന് പറഞ്ഞ ഹൗസ് ബോട്ടാട്ടോ, നല്ല ലക്ഷറീസ് ആയിട്ടുള്ള ഒരു ഹൗസ് ബോട്ടാണിത്. നിങ്ങൾക്ക് എ സി ആയിട്ടും കിട്ടും, നോൺ എ സി ആയിട്ടും കിട്ടും. അപ്പോൾ അടിപൊളി സർവീസുമായിട്ട് നമുക്ക് ഈ ചേട്ടന്മാരെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള, നമ്മൾ കുട്ടികളായിട്ട് പോവുകയാണെങ്കിൽ, നമ്മൾ മുതിർന്ന ആൾക്കാരുമായിട്ട് പോവുകയാണെങ്കിൽ അത്യാവശ്യം എല്ലാ തരത്തിലും ഫെസിലിറ്റി തരുന്ന ഒരു ലക്ഷറീസ് ബോട്ടാണിത്, ഹൗസ് ബോട്ടാണ്. അപ്പോൾ ഇത് വേമ്പനാട്ട് ബോട്ടിലെ ചേട്ടനാണിത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തതും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ ഇവർ. നമുക്ക് ഒരു കാര്യത്തിനും നമുക്ക് കുറവ് വരുത്താണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവർ നമുക്ക് ഓരോന്നും അറിഞ്ഞ് ഇവർ നമ്മളെ സഹായിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് വേമ്പനാട് ലേക്ക് കാണാൻ, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ കാണും അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തന്നെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടിപൊളി സർവീസാണ്. അപ്പം നമ്മൾ മേളിലേക്ക് ആദ്യം നമ്മൾ എൻട്രി ചെയ്തപ്പോൾ തന്നെ മേളിൽ ഈ ബോട്ടിൽ ഒരു കോൺഫറൻസ് റൂം പോലെ തന്നെ ഒരു വലിയൊരു സ്പേസ് ആയിരുന്നു. അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സ്ഥലമൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂട്ടി തന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടി വെൽക്കം ഡ്രിങ്കും കൂടി ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വെൽക്കം ഡ്രിങ്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങനെ വെൽക്കം ഡ്രിങ്കൊക്കെ കുടിച്ചിട്ട് ഞങ്ങളവിടെ ചില്ലായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു വന്ന് ഈ ബോട്ട് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഏതായാലും നല്ല അടിപൊളി സൈറ്റ് സീയിങ് ആണ്. അതിൻ്റെ കൂട്ടി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ വ്യൂസ് കണ്ടോ, ഇതുപോലെ അടിപൊളിയായിട്ട് കിട്ടും. നിങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യണം കേട്ടോ. മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾ എൻജോയ് ചെയ്യും. ഇതിൻ്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആ വെള്ളവും ആ പായലും അതിൻ്റെ ആ കാറ്റും അതൊക്കെ ആട്ടോ അതിൻ്റെ ശരിക്കുള്ള ബ്യൂട്ടി. നിങ്ങൾ ശരിക്കും അത് പോയി എൻജോയ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഇതെൻ്റെ അച്ഛൻ്റെ കൂടുതൽ അച്ഛനും കൂടെ ഒത്തിരി എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ വെയിലാണെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടില്ല, ബിക്കോസ് നമ്മൾ ആ കാണുന്ന ആ ഒരു ഭംഗിയിലേക്ക് നമ്മൾ മുഴുകി പോവുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തെ ഫെസിലിറ്റി കാണിച്ചു തരട്ടെ. ഇതാണ് ഇവരുടെ ബെഡ്റൂം, അടിപൊളി ബെഡ്റൂം, എ സി ബെഡ്റൂമാണ്. രണ്ടു പേർക്കൊക്കെ സുഖമായിട്ട് അവിടെ താമസിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കിടന്ന് നല്ല സൈറ്റ് സീയിങ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് വ്യൂസ് ഒക്കെ കിട്ടും നമുക്ക്. അപ്പോൾ ഇത് ഇവരുടെ ബെഡ്റൂമാണ്. ഇനി നമുക്ക് പുറത്തേക്കൊന്ന് നോക്കാം. പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇതാണ് നമ്മുടെ ഓപ്പൺ ഏരിയ, ഹാൾ എന്നൊക്കെ പറയില്ലേ, നമ്മുടെ വീട്ടിലിരിക്കുന്ന ഹാൾ പോലത്തെ അതുപോലത്തെ ഹാളൊക്കെ ആട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഇരിക്കാൻ നമുക്ക് സോഫയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് കാണാം, കിടന്ന് കാണാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഇരുന്ന് കാണാം കേട്ടോ. വ്യൂസൊക്കെ നമുക്ക് നല്ല സൂപ്പറായിട്ട്, വലിയ ഗ്ലാസ്സൊക്കെയാണ്, ഭയങ്കര ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സൊക്കെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ ഹാൾ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, കുട്ടികൾക്ക് വരെ സേഫ്റ്റി ആയിട്ടാട്ടോ ഇരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് കിടന്നൊക്കെ കണ്ട് അവരെ എൻജോയ് ചെയ്ത് അവർ ഫുൾ വ്യൂ ഒക്കെ കിട്ടി അവരാസ്വദിച്ച് ഈ ട്രിപ്പ് പോകും കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുട്ടികളൊക്കെ ഉൾപ്പെടുത്തി ഇതിനകത്ത് കൊണ്ടുപോകുന്നതാണ്. ഇത് കാണുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാൻ തോന്നുമല്ലേ. അപ്പം നിങ്ങളൊന്നും ആലോചിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ആസ്വദിക്കാവുന്ന കേട്ടോ. അടിപൊളി സംഭവമാണ്. നിങ്ങൾ വൺസ് ഇൻ ലൈഫിൽ നിങ്ങൾ ഒരാഷെങ്കിലും ഒരു ഫാമിലി ആയിട്ടോ ഇല്ലെങ്കിൽ ഗെറ്റ് ടുഗെദർ എന്തെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വരിക. ഈ വേമ്പനാട് ലേക്ക് ശരിക്കും ആസ്വദിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഞാനും ചെറുതായിട്ടൊന്ന് പരീക്ഷണം നടത്തി, ഒന്ന് ഓടിക്കാൻ നോക്കി. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, പറയാൻ പറ്റില്ല. അത്രയ്ക്ക് ഹാപ്പിയായിരുന്നു ഞങ്ങളെല്ലാവരും. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ഒരാശയങ്ങളും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കണ്ടില്ല, എല്ലാവരുടെ മുഖത്ത് ഒരു സ്മൈലും സന്തോഷവും, അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും ഒരാശയങ്ങളെയും ട്രൈ ചെയ്യണം.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കനാലിൻ്റെ രണ്ട് വശത്തും വീടുകളും അതുപോലെ തന്നെ തെങ്ങും തോപ്പും അങ്ങനെ പലതരങ്ങളായിട്ടുള്ള മരങ്ങളും ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഗ്രീൻ, എവർ ഗ്രീൻ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നല്ല കാണാനും ഒക്കെ നല്ല കണ്ണിന് കുളിർമ തരുന്ന ഒരു കാഴ്ചകളാണിത്. ഇത് നമ്മൾ പറഞ്ഞൊരിക്കലും അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും വന്നിത് കാണണം. അപ്പം ഞാൻ ഒരു വ്ളോഗായിട്ട് തന്നെ എടുത്ത് നിങ്ങളെല്ലാവരും കാണിക്കാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗായിട്ട് എടുത്തേക്കുന്നതാണ്. ഇത് നമ്മളെ ഈ വ്ളോഗിൻ്റെ ഇത് ആദ്യത്തെ ഭാഗം മാത്രമാണ്. ഇതിൻ്റെ കൂടുതൽ തന്നെ നമ്മൾ വേറെ കുറച്ച് ആക്ടിവിറ്റീസും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം. പാർട്ട് 2 ആയിട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ വ്ളോഗായി പോവും. അതുകൊണ്ട് നിങ്ങളും ബോറടിച്ച് പോവും. അത് കാരണം ഞാനത് ചെറിയ വ്ളോഗായിട്ട് ആദ്യ എണ്ണം എന്നെ അടുത്ത് പറഞ്ഞു കൂടെ ഇടാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇത് കണ്ട് നിങ്ങൾ നേരെ നോക്കുവാണെങ്കിൽ കുറേ ഹൗസ് ബോട്ടും കുഞ്ഞു ബോട്ടും അങ്ങനെ എല്ലാവരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അവരെല്ലാവരും എൻജോയ് ചെയ്യുന്നത്. നമ്മൾ കുറേ ഫോറിനേഴ്സിനെ കണ്ടു ഇതിൻ്റെ ഇടയ്ക്ക്. അവരും നമ്മുടെ കേരളത്തിൻ്റെ ബ്യൂട്ടി വന്ന് ആസ്വദിക്കുകയാണ്. അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാരെങ്കിലും നമ്മുടെ കേരളത്തിനെ ഒന്ന് ആസ്വദിക്കണം അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരാശെങ്കിലും ഇവിടെ വന്ന് ശരിക്കും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ്. ആ കാണുന്ന എല്ലാ ആമ്പിൽ പൂവാണ് കേട്ടോ. ഫുൾ അവിടെ മൊത്തം നിറച്ച ആമ്പിൽ പൂവായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. നമുക്ക് കാണുമ്പോൾ തന്നെ ഒന്ന് കൊതിയും ശരിക്കും ഒന്ന് പോയി തൊടാനൊക്കെ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയില്ല ആമ്പിൽ പൂവൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരുന്നു അവിടെ ഞങ്ങൾ പോയ വഴിയിൽ കാണിച്ചത്. ഇവിടെയൊക്കെ ഫുൾ ആമ്പലാണ് കേട്ടോ. ആ കാണുന്നൊക്കെ ആമ്പിൽ പൂവാണ്. ഇവിടെ തന്നെ നമ്മൾ കുറേ പക്ഷികളെയും കണ്ടു കേട്ടോ. നമ്മൾ പലതരം പക്ഷികളെ ഇവിടെ കണ്ടു. കുറേ പലതരം കളറിലുള്ള പക്ഷികളെ, പിന്നെ നമ്മൾ കാണാത്ത തരത്തിലുള്ള പക്ഷികളൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് ആമ്പൽപ്പൂവാണ് ഇവിടെ കാണുന്നത്, നിൽക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചെറിയ ചെറിയ കിളികളും അതിൻ്റെ സൗണ്ടും അതൊക്കെ ഹൗസ്ബോട്ടെല്ലാം നല്ല ഫുഡും കഴിച്ച് ഉള്ള പരിപാടിയാണ് നമ്മുടെ ഹൗസ്ബോട്ടിൻ്റെ പരിപാടി.
ഹൗസ് ബോട്ടിലെ ഫുഡായിട്ട് നമുക്ക് നാടൻ കരിമീൻ, അതായത് കുമരകം കരിമീൻ, അതാണ് സ്പെഷ്യൽ. കുമരകം കരിമീൻ, പിന്നെ ചിക്കൻ കറി, അതുപോലെ വെജിറ്റബിൾ കറി, ബാക്കിയെല്ലാം ഐറ്റംസും അങ്ങനെ റെഡിയാക്കിയാണ് നമ്മുടെ പരിപാടി. അടിപൊളി ട്രിപ്പാണ്, ട്രിപ്പെല്ലാം അടിപൊളിയായിരിക്കും. എൻജോയ് ചെയ്യുക, എൻജോയ് ചെയ്യുന്നവരുടെ മനസ്സിലിരിക്കുന്നത് ബോട്ടിലുള്ള ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ബോട്ടിൽ നമുക്ക് എല്ലാ ഇപ്പം ഓരോ ബോട്ടും ഓരോ കാറ്റഗറിയാണ്. ഇപ്പോൾ ഇത് ഫോർ ബെഡ്റൂം ആണ്, ഫോർ ബെഡ്റൂം ഫുൾ എ സി ആണ് കാര്യങ്ങളാണ്. പിന്നെ ഒരു കോൺഫറൻസ് ഹാളുണ്ട്, അങ്ങനെ നമുക്ക് ഇതൊരു അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് ഇതൊരു 85 പേര് ഇവര് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ഡേ ക്രൂസ് ഇപ്പം ഓവർനൈറ്റ് ഇതാണെങ്കിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നതന്നെ ഇപ്പം 4 ബെഡ്റൂമില്ല, ഒരു ബെഡ്റൂമില് രണ്ട് പേര് വെച്ചാണ് നമ്മൾ അക്കോമഡേറ്റ് ചെയ്യുന്നത്. ഒരു ഫാമിലി ഒരു ബെഡ്റൂമില് 4 പേര്. പാക്കേജ് ഉണ്ട്, അല്ലാതെ ഫാമിലി ഫാമിലിയാണ്, സാധാരണ ഒരു ഫാമിലിയായിട്ട് വരുന്നത് ഒരു ഗ്രൂപ്പ്, അതൊരു ഫാമിലി ആയിരിക്കും. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി, നമ്മൾ കുറച്ച് ദൂരം എത്തി. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്കാട്ട് പോകുന്നത്. നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ വളരെ അടുത്താന്ന് തോന്നും, പക്ഷെ അതൊക്കെ വളരെ കിലോമീറ്ററുകൾ കുറേ അകലങ്ങളിലുള്ള സ്ഥലങ്ങളാട്ടോ കാണുന്നത്. ശരിക്കും ഈ ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നപ്പം ആ കാണുന്ന സ്ഥലം എത്ര ദൂരം ഉണ്ടാവും ചോദിച്ചു. അപ്പം ഞാൻ വളരെ കുറച്ചായിട്ടുള്ള സമയമാണ് പറഞ്ഞത്, പക്ഷെ ശരിക്കും നോക്കുമ്പോൾ അത് ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂറൊക്കെ സമയെടുത്ത് എത്തുന്ന സ്ഥലങ്ങളാണതൊക്കെ. അപ്പോൾ ശരിക്കും അതൊക്കെ ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. വെള്ളത്തിൽ കൂടെ നമ്മൾ പോകുമ്പം ശരിക്കും കാണുമ്പം നമുക്ക് പെട്ടെന്ന് എത്തുമെന്ന് തോന്നും, പക്ഷെ ഒരിക്കലും അത് അത്ര പെട്ടെന്ന് എത്താൻ പറ്റില്ല. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്താലേ നമുക്കതൊക്കെ മനസ്സിലാവുള്ളൂ. അത് ഈ ചേട്ടൻ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായ കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചില്ല് ചെയ്ത് ഉച്ച സമയമായി. ഉച്ച സമയമാകുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഭക്ഷണം അല്ലേ, നമുക്ക് എന്ത് കഴിക്കാം എന്നുള്ള ഇതിലേക്ക് നമ്മൾ പോവല്ലേ. അപ്പം നമ്മൾ വെള്ളത്തിന് മേളിൽ കൂടെ പോകുമ്പം ഉറപ്പായിട്ട് നമ്മൾ മീൻ അല്ലേ, നമുക്ക് മീൻ വേണം എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഇവിടെ നമുക്ക് ഷെഫുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കേട്ടു, ഷെഫ് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാക്കി തന്നിട്ടുണ്ട്. ആഹാര കാര്യങ്ങളൊന്നും നമുക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കൈയും വീശി പോകുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആഹാരമൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കാണുന്ന മുന്നിൽ കാണുന്ന റിസോർട്ടാണ്. നമ്മൾ റിസോർട്ടിലേക്ക് ഇറങ്ങുന്നില്ല, പക്ഷെ നമ്മൾ അവിടെ നമ്മുടെ വണ്ടി കൊണ്ടേ, അതായത് നമ്മുടെ ബോട്ട്, ഹൗസ് ബോട്ട് കൊണ്ട് നമ്മളവിടെ പാർക്ക് ചെയ്യും. അപ്പം പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഉച്ചഭക്ഷണം തുടങ്ങും. അപ്പോൾ ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഭക്ഷണമാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. വെജും നോൺ വെജും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കരിമീൻ ആണ് ഈ മീൻ വറുത്തതും, തോരനും സോയ ചങ്ക്സിന് മസാല, അവിയൽ,
മോരുകറി, സാമ്പാർ, ചിക്കൻ, മീന്, എന്തൊക്കെ ഇല്ലയെന്ന് പറഞ്ഞാൽ മതി. അതേപോലെ ഇഷ്ടം പോലെ ആയിട്ടുള്ള വിഭവങ്ങളുമായിട്ട് റെഡിയാക്കി നമുക്ക് അടിപൊളി ലഞ്ച് ഒരുക്കി തന്നു. സ്വാദിഷ്ടമായ ഭക്ഷണം തീർന്നെങ്കിൽ എൻ്റെ കൂടുതൽ കുറച്ച് ഫ്രൂട്ട്സും കൂടെ വേണം അല്ലേ. അതും അവർ സെറ്റപ്പാക്കി തന്നു കേട്ടോ. ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടുതൽ ഇതുകൊണ്ട് കുട്ടികളൊക്കെ ആസ്വദിച്ച് ഇരുന്ന് പോകാനും റെസ്റ്റ് എടുക്കാനും, നമുക്ക് നമ്മുടെ കൂടുതൽ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ റെസ്റ്റ് എടുത്ത് പോകാനൊക്കെ ഉള്ള സൗകര്യം അത് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ട്രിപ്പായിരുന്നു. എല്ലാ തരത്തിലെ ഫെസിലിറ്റിയും നമുക്ക് തന്ന്, നമ്മളെ അത്രയ്ക്കും കെയർ ചെയ്ത് ഇവർ കൊണ്ടുപോയി, എല്ലാം നമ്മളെ ഓരോ സൈറ്റും കാണിച്ചു തന്ന്. ഇത് കണ്ടില്ലേ ഭംഗി, ആ ലേക്കിൻ്റെ ഭംഗി തന്നെ. നമ്മൾ അവിടെ എത്ര വെയിലാണെങ്കിൽ പോലും നമുക്ക് ആ വെയിലൊന്നും നമുക്കൊരു പ്രശ്നമല്ല, അത്രയ്ക്ക് ഭംഗിയായിട്ടുള്ളൊരു സൈറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വ്യൂസാണ്. ട്രാവലിംഗ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരും പിന്നെ കായൽ, കടൽ, അങ്ങനെ പുഴ, അങ്ങനെയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാർ ഇല്ലയെന്ന് തന്നെ പറയാം. എല്ലാവരും ആസ്വദിക്കുന്ന ആൾക്കാരാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് ഇത് തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യണം. വേമ്പനാട് ലേക്ക് ഒരു സംഭവം തന്നെയാണെന്ന് തന്നെ ഞാൻ പറയുള്ളൂ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാൻ പറ്റുന്ന എന്താണെന്നറിയാത് ചീനവലയാട്ടോ. ചീനവല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടായിട്ട് അവർ ഒരുക്കി വെച്ചേക്കുന്ന ഒരു സെറ്റപ്പാണ്, അതാണിത് ചീനവല. അപ്പോൾ പല സ്ഥലത്തിലും ഇങ്ങനെ കുറേ ചീനവല ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഭംഗി കഴിഞ്ഞ് താഴത്തെ ഫ്ലോറിൽ നിന്നിട്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ച് താഴത്തേക്ക് പോകുന്നു. അപ്പം നമ്മളെ ഏറ്റവും മുമ്പിൽ ചെന്ന് നിന്ന് ഞാനിങ്ങനെ കായൽ ഫുൾ ആസ്വദിച്ച് അടിപൊളിയായിട്ട് ആസ്വദിച്ചു കേട്ടോ. ഈ കാണുന്നത് കുറേ കാണാൻ തണ്ണീർമുക്കം ബണ്ടാട്ടോ. ഇത് ഭയങ്കര ലെന്തി ആയിട്ടുള്ളൊരു ബണ്ടാണ്, റോഡാണ്. കാണാൻ ദൂരെ നിന്ന് കാണുമ്പോൾ ഒരു അടിപൊളി ലുക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി ലുക്കാണ്. ആ കാണുന്ന ഫുൾ റോഡാണ്. ഇതിൻ്റെ ഭംഗി കണ്ടപ്പോഴത്തേക്കും ഞാൻ താഴത്തെ ഫ്ലോറിൽ നിന്ന് ഓടി പെട്ടെന്ന് കയറി മേളിലേക്ക് വന്നു കേട്ടോ. അപ്പോഴാണ് വിളിച്ച് പറഞ്ഞ് അയ്യോ ചായ റെഡി ആയിട്ടുണ്ട്, പഴംപൊരിയും ഉണ്ട്, ബിസ്ക്കറ്റും ഉണ്ടെന്ന്. അപ്പോഴത്തേക്ക് ഞാൻ ഓടി പെട്ടെന്ന് പോയി ചായയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ ഞാനൊരു നൊസ്റ്റാൾജിയയിലേക്ക് അങ്ങ് പോയിട്ടോ. അങ്ങനെ ചായയും കുടിച്ച് പഴംപൊരിയൊക്കെ കഴിച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വേമ്പനാട് ലേക്കിൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സീനറിയാണിത്. വൈകുന്നേരം സമയം കേട്ടോ, സൺസെറ്റിൻ്റെ സമയമായി. അപ്പം അത്രയ്ക്ക് ഭംഗിയാണ് കാണുന്നത്. ഈ കാണുന്നതെല്ലാം ഒരു സൺസെറ്റിൻ്റെ ടൈമാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു വീഡിയോ പാർട്ട് ടു ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിരിക്കും. അതിനകത്ത് നമ്മുടെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് കാണാൻ മറക്കല്ലേ കേട്ടോ. അത് അടിപൊളിയായിട്ടോ. അതിനകത്ത് നമ്മളെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാർ നമ്മൾ പാടുന്നതും എല്ലാത്തും ഉണ്ട്. അപ്പോൾ അടുത്ത അപ്ലോഡിൽ കാണാം.